ഒരു ട്രെയിൻ വരുന്നുണ്ട്. ഞങ്ങളിന്ന് കുറേ തീവണ്ടികളുടെ വീഡിയോ എടുക്കാൻ കയറിയിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ഞങ്ങളിപ്പോൾ എടപ്പള്ളി റെയിൽവേ സ്റ്റേഷനിലാണ്. ഇതിനായിട്ട് ഇവിടെ വന്നതല്ല. ഇതൊരു ചന്തല്ലാത്ത തീവണ്ടിയാണ്. ചില നല്ല വൃത്തിയുള്ള ക്ലീനായ തീവണ്ടികളുണ്ട്. ഇത് കണ്ടാൽ തന്നെ അറിയാം നമുക്ക് അത്രയൊന്നും ഇതിനകത്തും ക്ലീനൊന്നും ആയിരിക്കില്ല എന്നുള്ളത്. കഴുകിയിട്ടെല്ലാം മാസങ്ങളായിട്ടുണ്ടാവും. ഒരു വണ്ടിയും കൂടി വരുന്നുണ്ട്. എന്താ പേടിച്ചോ? വലിയ തീവണ്ടികളൊന്നും നിർത്താത്ത ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഇടപ്പള്ളി. പാസഞ്ചർ ട്രെയിനുകൾ മാത്രമാണ് ഇവിടെ നിർത്തുള്ളൂ. മറ്റുള്ളതൊന്നും നിർത്താറില്ല. മറ്റുള്ളതൊക്കെ ഈ വഴിക്ക് കൂക്കി ഭൂന്നൊരു പോക്ക് പോകുന്നതാണ്. അത്രേ ഉള്ളൂ. ഇപ്പം ഞങ്ങൾ വന്നിട്ട് ഏകദേശം അരമണിക്കൂറായി. ഒറ്റ പാസഞ്ചർ ട്രെയിന് അങ്ങോട്ടും പോയിട്ടില്ല, തിരുവനന്തപുരം ഭാഗത്തേക്ക് വന്നിട്ടില്ല. ഞങ്ങൾ ആസ്പത്രിയിൽ ഇരുന്നിട്ട്, ആസ്പത്രിയിലല്ല ഞങ്ങൾ അപ്പുറത്ത് ഗസ്റ്റ് ഹൗസിലാണ്. അവിടെ നിന്ന് ബോറടിച്ചപ്പോൾ വെറുതെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയാണ്. ഒരു മഴയില്ല, ചൂടുമില്ല കൂടുതൽ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുകയും ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നതാണ്. ഇടയ്ക്കിപ്പോൾ 2-3 ട്രെയിൻ, സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോയി. ഏതെങ്കിലും ട്രെയിൻ നിർത്തുകയാണെങ്കിൽ അതെല്ലാം കാണാം. അങ്ങനെയൊക്കെ ഉള്ള ഇതിൽ വന്നതാണ് ഞങ്ങൾ. ഈ റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോമിൽ ആനയുടെ ചിത്രമുള്ള പോസ്റ്റുകളാണ് കാണുന്നത്. സാധാരണ ഇപ്പോൾ ഇത് നമ്പർ 16. അപ്പോൾ 16ാമത്തെ കമ്പാർട്ട്മെൻറ്റ് ഇവിടെ നിൽക്കുന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. പക്ഷേ എന്തുകൊണ്ടായിരിക്കും ഇത് ആനയുടെ ചിത്രത്തിൽ ആക്കിയിട്ടുള്ളതെന്നാണ് സംശയം. ചിലപ്പോൾ പണ്ട് കാലങ്ങളിലൂടെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലം ആയിരിക്കാം. ആരോടും ചോദിക്കുകയാണെങ്കിൽ ഇവിടെ ആരെയും കാണുന്നില്ല. ഏതായാലും അങ്ങനെ ഇരിക്കട്ടെ, ചോദ്യം ബാക്കി നിൽക്കട്ടെ. പണ്ട് കാലങ്ങളിൽ ആന ഇറങ്ങുന്ന സ്ഥലങ്ങളായിരിക്കാം. എല്ലാത്തിലും അങ്ങനെ കണ്ടത്. ആനയുടെ ചിത്രം കാണുന്നുണ്ട്. എന്താ ആന എടപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ. തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുമ്പോൾ എടപ്പള്ളി കഴിഞ്ഞാൽ പിന്നെ എറണാകുളമാണ്. ഏറ്റവും ചെറിയ ഒരു സ്റ്റേഷൻ. ഏതാനും കുറച്ച് വണ്ടികൾ മാത്രമാണ് ഇവിടെ നിർത്തുന്നുള്ളൂ എന്നാണ് മനസ്സിലായത്. ആ ഒരു വണ്ടി കൂടി വരുന്നുണ്ട് തോന്നുന്നു. ഒരു തീവണ്ടി വരുന്നുണ്ട്, പച്ച വണ്ടിയാണത്. ഉണ്ടോ? എന്തിനാ കൂടുതൽ സ്ഥലം മതിയല്ലോ, ശബ്ദം ഭയങ്കരമാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിലൂടെ എന്തെങ്കിലും ഉണ്ടെങ്കിലോ?